എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ രഞ്ജിത്ത് രാജ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു വിദ്യാർത്ഥിയിൽ നിന്നും ഒരു സക്സസ്ഫുൾ ഓണ്ടർപ്രണറിലേക്കുള്ള യാത്ര എങ്ങനെയായിരിക്കണം, അതിനെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 5 കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഡിസ്കഷൻ. ആദ്യത്തെ കാര്യം 18 മന്ത്സ് റൂളാണ്. 2, ഒരു മിനിമം വയബിൾ പ്രൊഡക്റ്റ് എങ്ങനെ തയ്യാറാക്കാം, അത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ എങ്ങനെ ബിൽഡ് ചെയ്യണം. അതുപോലെ തന്നെ ട്രാക്ഷൻ എന്താണെന്നൊക്കെ വിശദമായിട്ട് പറയാം. എങ്ങനെയാണ് ബിൽഡ് ട്രാക്ഷൻ വൈൽ യു ആർ സ്റ്റിൽ ഇൻ കോളേജ്. അതുപോലെ തന്നെ ആദ്യത്തെ ഒരു 100 കസ്റ്റമേഴ്സിനെ എങ്ങനെ നേടിയെടുക്കണം, അവരെ വെച്ച് എങ്ങനെ നമ്മുടെ ഐഡിയ വാലിഡേറ്റ് ചെയ്യണം, പിന്നെ കസ്റ്റമർ എങ്ങനെ നന്നായി മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒരു വിദ്യാർത്ഥിയിൽ നിന്നും ഒരു സംരംഭകനിലേക്കുള്ള യാത്രയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓരോന്നും നമ്മൾ വിശദമായിട്ട് സംസാരിക്കേണ്ട വിഷയമാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് 18 മന്ത്സ് റൂൾ, ഇത് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഈ 18 മാസങ്ങളുടെ നിയമം അഥവാ 1.5 വർഷത്തെ നിയമം എന്ന് പറയുന്നത് ഒരു പുതിയതായിട്ട് ബിസിനസ് രംഗത്തേക്ക് വരുന്ന അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി ആയിരിക്കുന്ന ആൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു 18 മാസം കൊണ്ട് അല്ലെങ്കിൽ 1.5 വർഷത്തിനിടയിൽ എന്തൊക്കെ പ്രൊഡക്റ്റുകളോ സർവീസുകളോ ആണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് അതിനൊരു വരുമാനം അഥവാ ഒരു ട്രാക്ഷനിലേക്ക് നിങ്ങൾ എത്തുന്നത്. അത് ഇനിയിപ്പോൾ ഈ ഒരു 1.5 വർഷക്കാലം നമ്മുടെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. അത് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോട്ടെ, അത് ഫെയിലിയർ ആയാലും നമുക്ക് കുഴപ്പമില്ല. കാരണം ഇപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് പഠിത്തമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ജോലി ചെയ്ത് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ബിസിനസ്സിലേക്ക് വന്നതിന് ശേഷമാണ് ചില പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നതും സമയം പോയല്ലോ എന്നൊക്കെ വിചാരിക്കുന്നത്. ശരിക്കും പ്രത്യേകിച്ച് MBA പോലുള്ള എഡ്യൂക്കേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു ഓൺടർപ്രണർ ആകണം എന്നുള്ള തീവ്രമായ ആഗ്രഹം കൊണ്ടാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ മാനേജ്മെൻറ്റിലൊക്കെ എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനോടൊപ്പം തന്നെ ബിസിനസ് തുടങ്ങേണ്ടതുണ്ട്. ഇന്ന് പല കോളേജുകളും അവരുടെ ഓൺടർപ്രണർ സെല്ലിൻ്റെ ഭാഗമായിട്ട് തന്നെ MBA ഒക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ചില ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും ഓണ്ടർപ്രണേഴ്സ് ആവാനുമുള്ള അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. അത്തരം കോളേജുകൾ തീർച്ചയായിട്ടും പ്രശംസ അർഹിക്കുന്നതാണ്. കാരണം അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യണം, അപ്പോഴാണ് പ്രാക്ടിക്കൽ സൈഡിലും കൂടെ MBA യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എനിവേ, ഈ 18 മന്ത്സ് റൂള് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിൽ ചില പ്രധാന കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഡെപ്ത് മനസ്സിലാവുക. വാലിഡേറ്റ് കസ്റ്റമേഴ്സ് പ്രോബ്ലം. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റോ സർവീസോ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് എന്തുമാവട്ടെ, ഇതെങ്ങനെയാണ് കസ്റ്റമറുടെ പ്രോബ്ലത്തെ, നിലവിലുള്ള പ്രശ്നത്തെ അല്ലെങ്കിൽ മറ്റുള്ള കോമ്പറ്റീറ്റേഴ്സ് പരിഹരിച്ചിട്ടില്ലാത്ത പ്രോബ്ലത്തെ എങ്ങനെ പരിഹരിക്കുന്നു എന്നുള്ളത് വാലിഡേറ്റ് ചെയ്യണം. ശരിക്കും നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കിയിട്ട് കസ്റ്റമറിൽ നിന്നുള്ള ഫീഡ്ബാക്കുകൾ എടുക്കണം. ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ 1.5-2 വർഷം മുന്നോട്ട് പോകാനായിട്ട് ചെറിയ ചിലപ്പോൾ 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം അല്ലെങ്കിൽ മാക്സിമം 10 ലക്ഷത്തിനുള്ളിലുള്ള എമൗണ്ട് വരെ ഇന്ന് പല ബിസിനസ്സുകളും ചെയ്യാൻ വേണ്ടി വരും. ഇതൊക്കെ സമാഹരിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടാവും. പക്ഷേ എന്നിരുന്നാലും വലിയ 10,000,000,000-20,000,000 രൂപകളൊന്നും മുടക്കി ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തേണ്ടതില്ല. ചെറിയ തോതിൽ തന്നെ ചെറിയ രൂപത്തിൽ കസ്റ്റമേഴ്സിൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കുന്നു എന്നുള്ളത് കണ്ടെത്താനായിരിക്കണം ആദ്യ ശ്രമം നടത്തേണ്ടത്. 2 കാര്യം, ഓൺബോർഡ് ഫസ്റ്റ് 10 to 100 കസ്റ്റമർ. ഇപ്പം നമ്മളൊരു ലക്ഷറി പ്രൊഡക്റ്റ് ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ ആദ്യത്തെ ഒരു 10 കസ്റ്റമറെ കണ്ടെത്തുക. അതൊരു ചലഞ്ചാണ്, ആ ചലഞ്ചിനെ ഒന്ന് മറികടക്കുക. അല്ല, വലിയ തോതിൽ ആളുകളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന പ്രൊഡക്റ്റുകളൊക്കെയാണ് ഇന്നത്തെ എന്തെങ്കിലും ഒരു എഡ്യൂടെക് കമ്പനി പോലത്തെ സ്ഥാപനമൊക്കെ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 100 കസ്റ്റമറിലെങ്കിലും നമ്മുടെ പ്രൊഡക്റ്റിനോ സർവീസിനോ വാലിഡേറ്റ് ചെയ്യുക. 100 പേര് ഉപയോഗിച്ചിട്ട് അവരെ ഫീഡ്ബാക്കുകൾ എടുക്കുക. കസ്റ്റമർ നമുക്ക് പണം തന്നു തന്നെ പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ടോ, എങ്കിൽ ആ പ്രൊഡക്റ്റ് വാലിഡേറ്റഡ് ആയി മാറുവാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ഏറ്റവും മികച്ച സമയം കോളേജിലൊക്കെ പഠിക്കുന്ന സമയം അല്ലെങ്കിൽ പൂർണ്ണമായിട്ടൊരു ബിസിനസ്സിലേക്ക് എത്തിയിട്ടില്ല ആ സമയമൊക്കെയാണ് ഏറ്റവും നല്ലതായിരിക്കുക. പിന്നെ അത് മാത്രമല്ല, കോളേജിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ പലതും ഇതിനുവേണ്ടി യൂസ് ചെയ്യാം. നമുക്ക് കോളേജിലെ ബിൽഡിംഗ്, ലാബ്, അവിടുത്തെ പല ഫെസിലിറ്റികളും നമ്മുടെ ടെസ്റ്റിങ്ങിനൊക്കെ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു നല്ല അവസരവും കൂടിയാണ്. പിന്നെ ബിൽഡ് മിനിമം വയബിൾ പ്രൊഡക്റ്റ് വൈൽ യു ആർ സ്റ്റിൽ ഇൻ കോളേജ് എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ മിനിമം വയബിൾ പ്രൊഡക്റ്റ്, അതായത് നമ്മളിപ്പോൾ ഒരു സോഫ്റ്റ്വെയർ പ്രൊഡക്റ്റാണ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതിനൊരു മിനിമം വേർഷൻ ഡെവലപ്പ് ചെയ്യുക, എന്നിട്ട് കസ്റ്റമറിൽ പരീക്ഷിക്കുക. അല്ലെങ്കിൽ ഒരു ചെറിയ തോതിൽ ഒരു മിനിയേച്ചർ ഡെവലപ്പ് ചെയ്തിട്ട് കസ്റ്റമറെ ബോധ്യപ്പെടുത്തി അത് വിൽക്കാൻ സാധ്യമാണെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ സമയത്ത് കസ്റ്റമേഴ്സിൻ്റെ നീഡും പ്രോബ്ലം ഒക്കെ ശരിക്കും മനസ്സിലാവും. കസ്റ്റമർ എങ്ങനെയാണ് ഈ പ്രശ്നത്തിൽ ഇപ്പം നിലവിൽ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടോ അത് തിരിച്ചറിയാൻ പറ്റും. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോളേജിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നമുക്ക് ഈ സമയത്ത് നല്ല രൂപത്തിൽ ഉപയോഗിക്കാം. അപ്പോൾ ലോ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ കോളേജുകളുടെയൊക്കെ ഭാഗമായിട്ട് യൂണിവേഴ്സിറ്റികളുടെ ഭാഗമായിട്ട് ഇന്നും ഓണ്ടർപ്രണറിൽ സെല്ലുകൾ, ഓണ്ടർപ്രണർഷിപ്പ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ നല്ല രൂപത്തിൽ ഉപയോഗപ്രദമാക്കുക. അതുമാത്രമല്ല, ഇതിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് ചില ഫണ്ടിങ് ഓപ്പർച്യൂണിറ്റിയും കൂടി ഉണ്ട്. ചില കോളേജുകളൊക്കെ ഇന്ന് ഇൻക്യുബേറ്റേഴ്സും ആക്സിലറേറ്റേഴ്സും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട് സെവറൽ സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ ഫണ്ട് ചെയ്യുന്നതിന് വേണ്ടി, അത് ഉപയോഗിക്കുക. ഇപ്പം അമിറ്റി യൂണിവേഴ്സിറ്റി തന്നെ പല സ്റ്റാർട്ടപ്പുകളിലും ഫണ്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈവൻ നമ്മുടെ കോളേജിനോട് തന്നെ ചിലപ്പോൾ നമ്മളൊരു പ്രപ്പോസൽ വയ്ക്കുക, സാർ ഞങ്ങളുടെ ടീമിലുള്ള എല്ലാവരും കൂടെ മികച്ചൊരു സംരംഭം കൊണ്ടുവന്നിട്ട് മാനേജ്മെൻറ്റ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള പ്രപ്പോസലുകൾ വയ്ക്കുക. തേർഡ് പോയിന്റ് ഇസ് ട്രാക്ഷൻ ആണ്. ട്രാക്ഷൻ
ആഫ്റ്റർ ഒരു 18 മന്ത്സ് അല്ലെങ്കിൽ 1.5 കൊല്ലം കഴിയുമ്പോഴേക്കും നമ്മൾ ഈ വെഞ്ചറുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പണം കൂടുതൽ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഫണ്ട് റേസ് ചെയ്യേണ്ട സമയമാണ്. അത് ട്രാക്ഷനെ ബേസ് ചെയ്തിരിക്കും. ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് പേയിങ് കസ്റ്റമർ ഓർ നമ്പർ ഓഫ് യൂസേഴ്സ്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു ഇന്റർനെറ്റ് ഐ ടി പ്രൊഡക്റ്റ് ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും എത്ര പേര് ഇന്ന് അത് ഉപയോഗിക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്ര പേര് പേയ്മെന്റ് തന്നത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ആദ്യത്തെ ഒരു 100 ദിവസം കൊണ്ട് എത്ര കസ്റ്റമറിലെത്തി, 300 ദിവസം കൊണ്ട് എത്ര കസ്റ്റമറിലെത്തി, അല്ലെങ്കിൽ 1000 ദിവസങ്ങൾ കൊണ്ട് നമ്മൾ എത്ര കസ്റ്റമർ നേടാൻ കഴിഞ്ഞു, ഇതിനൊക്കെയാണ് ട്രാക്ഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു ഇൻവെസ്റ്റർ എപ്പോഴും ചിന്തിക്കുന്ന കാര്യം ഇതിന്റെ ട്രാക്ഷൻ ആയിരിക്കും. എത്ര പേര് ഓൾറെഡി ഈ പ്രൊഡക്റ്റ് കണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ പ്രേരണ തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുവരും. അപ്പൊ നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള പല ഓണ്ടർപ്രണേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ അവർ കോളേജ് ടൈമിലും കോളേജ് ലെഫ്റ്റ് ഔട്ട് ചെയ്തിട്ടും ഒക്കെ പല വെഞ്ചറും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാർക്ക് സുക്കർബർഗ് പോലത്തെ ആളുകൾ, സ്റ്റീവ് ജോബ്സ്, റിതേഷ് അഗർവാൾ, ഓയോ റൂംസിന്റെ ഇവരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കും വാട്സാപ്പിനെയും പോലുള്ള ഇത്രയും വലിയ പ്രസ്ഥാനം ഉണ്ടാക്കിയ ആളൊക്കെ കോളേജ് ഡ്രോപ്പ് ഔട്ട് ആണ് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം നമ്മളെല്ലാം കോളേജിൽ നിന്ന് ഇറങ്ങി ബിഗ് റിസ്ക് എടുക്കണം എന്നല്ല. പക്ഷെ അവരെ പോലുള്ള ആളുകൾക്ക് ഇത്രയും വലിയ കമ്പനി ഉണ്ടാക്കി എടുക്കാൻ സാധിച്ചു എങ്കിൽ അതൊക്കെ നമുക്ക് അതിൽ നിന്ന് നല്ല കാര്യങ്ങൾ ഒരുപാട് ഉൾക്കൊള്ളാനുണ്ട്. അപ്പൊ ശരിക്കും ഒരു 18 മന്ത് റൂള് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ വിദ്യാർത്ഥി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇനിയിപ്പോൾ ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ തന്നെ ആ ജോലിയോടൊപ്പം തന്നെ ഇതിനെപ്പറ്റിയും കൂടുതൽ ചിന്തിച്ച് ഒരു മിനിമം വയബിൾ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് ഐഡിയ വാലിഡേറ്റ് ചെയ്ത് ഒരു ട്രാക്ഷനിലേക്ക് കൊണ്ടുപോയി മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലതായിരിക്കും. ചിലപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി ഒരു ജോലിക്ക് പോകണം നിർബന്ധമൊന്നുമില്ല. അതായത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അസൈൻമെൻറ്റുകളും നമുക്ക് കിട്ടുന്ന ഇന്റേൺഷിപ്പും ഒക്കെ കൂടുതൽ ഇതിനു വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ബിസിനസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. കാരണം പല ആളുകൾക്കും പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ അറിവുകളൊന്നും ഇല്ലാതെ ഇറങ്ങുന്നത് കൊണ്ടാണ് പലപ്പോഴും ബിസിനസ് പരാജയപ്പെടുന്നത്. അപ്പോൾ ഈ 18 മന്ത്സ് റൂൾ എന്നുള്ളത് ഒരു തംബ് റൂളായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുക. പ്രൊഡക്റ്റോ സർവീസോ വാലിഡേറ്റ് ചെയ്യുക, ഒരു മിനിമം വയബിൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കുക, നമ്മളൊരു ട്രാക്ഷനിലേക്ക് എത്തി എന്ന് ഉറപ്പ് വരുത്തുക, കസ്റ്റമറെ നന്നായി തിരിച്ചറിയുക, കസ്റ്റമറെ മനസ്സിലാക്കുക, കസ്റ്റമറുടെ ബയിങ് ബിഹേവിയർ മനസ്സിലാക്കുക, കസ്റ്റമറുടെ ബേണിംഗ് പ്രോബ്ലം മനസ്സിലാക്കുക, ആ ബേണിംഗ് പ്രോബ്ലം സോൾവ് ചെയ്തു എന്നുള്ള ഉറപ്പ് വരുത്തുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥിയിൽ നിന്നും സംരംഭകനിലേക്കുള്ള യാത്ര തീർച്ചയായിട്ടും നല്ലതായിരിക്കും. ഒരു മികച്ച സംരംഭകനായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ പരിചയത്തിലുള്ള സംരംഭക മോഹമുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.